പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഗൾഫ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രദീപ് കല്ലറ. ഇന്ന് February 14 തിങ്കൾ. പ്രധാന വാർത്തകൾ. സൗദിയിൽ കഴിയുന്ന നിയമ ലംഘകർക്കായുള്ള പരിശോധന ശക്തമായി തുടരുന്നു. നിയമ ലംഘകരില്ലാത്ത രാജ്യമെന്ന പ്രഖ്യാപിത ലക്ഷ്യം നേടുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിവരുന്നത്. തൊഴിൽ അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച് നിരവധി പേർ കഴിഞ്ഞ ആഴ്ചയും പിടിയിലായി. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ സംയുക്ത ഫീൽഡ് ക്യാമ്പയിനുകൾ നടത്തിയാണ് നിയമലംഘകരെ പിടികൂടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 10,000+ അനധികൃത വിദേശികളെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. 7,000+ താമസരേഖ നിയമലംഘകർ, 5,000+ അതിർത്തി സുരക്ഷാ സംവിധാനം ലംഘിച്ചവർ, 1,791 തൊഴിൽ വ്യവസ്ഥകൾ ലംഘിച്ചവർ എന്നിവരുൾപ്പെടെ 14,470 നിയമലംഘകരെയാണ് പിടിയിലായത്. റെസിഡൻസി, തൊഴിൽ അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചവർക്ക് തൊഴിൽ ഗതാഗത സൗകര്യം തൊഴിൽ ഒരുക്കിയ 13 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ അറസ്റ്റിലായവരിൽ നടപടിക്രമങ്ങൾക്ക് വിധേയരായവരുടെ ആകെ എണ്ണം 99,000 കടന്നു. ഇവരിൽ 88,000+ പുരുഷന്മാരും 11,000+ സ്ത്രീകളുമാണ്. 87,000+ നിയമലംഘകരെ യാത്രാരേഖകൾ ലഭിക്കുന്നതിന് അവർ ഇവിടെ എംബസികളിലേക്ക് കൈമാറി. ഖത്തറിൽ ഡെലിവറി കമ്പനികൾ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ സർവീസ് നിരക്ക് വർദ്ധിപ്പിക്കുവാൻ പാടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. മന്ത്രാലയം നിശ്ചയിച്ചിരിക്കുന്ന തുക മാത്രമേ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കാവൂ. ഇതുപ്രകാരം ബൈക്കുകളിൽ ഡെലിവറി നടത്തുന്നതിന് 10 റിയാലും മറ്റു വാഹനങ്ങളിൽ 20 റിയാലും മാത്രമേ സർവീസ് നിരക്ക് ഈടാക്കുവാൻ പാടുള്ളൂ. നിലവിലെ സേവനങ്ങളും വിപണനത്തിനും ഡെലിവറിക്കുമുള്ള സർവീസ് നിരക്കുകൾ മന്ത്രാലയം നിശ്ചയിച്ചിട്ടുണ്ട്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ലംഘിച്ചാൽ 10,00,000 റിയാൽ വരെ പിഴ ഈടാക്കുന്നതിനൊപ്പം സ്ഥാപനം 3 മാസം അടച്ചിടുകയും ചെയ്യും. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മിതമായ നിരക്ക് മാത്രമേ ഈടാക്കുവാൻ പാടുള്ളൂ. റെസ്റ്റോറൻറ്റുകൾ, കഫേകൾ, കഫ്തീരികൾ, ഷോപ്പുകൾ, പ്രധാന വിൽപ്പനശാലകൾ തുടങ്ങിയ എല്ലാവർക്കും നിർദ്ദേശങ്ങൾ ബാധകമാണ്. ഡെലിവറി കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുന്ന വാണിജ്യശാലകൾ മന്ത്രാലയം നിശ്ചയിച്ചിരിക്കുന്നതിനാൽ കൂടുതൽ തുക വ്യവസ്ഥ ചെയ്യുവാൻ പാടില്ല. ഇന്ത്യയിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് RT-PCR നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കിയ നടപടി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നതോടെ പ്രവാസികൾക്ക് ലഭിക്കുന്നത് വനാശ്വാസമാണ്. ഇന്നു മുതൽ പ്രവാസികൾക്ക് അവരുടെ വാക്സിൻ സർട്ടിഫിക്കറ്റുകൾ കൈവശം കരുതിയാൽ മതിയാകുമെന്നതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എയർ സുവിധയിലും ഇത് തന്നെ അപ്ലോഡ് ചെയ്താൽ മതി. RT-PCR ടെസ്റ്റിന് പകരം വാക്സിൻ സർട്ടിഫിക്കറ്റ് നൽകിയാൽ മതിയാകും. സൗദിക്ക് പുറമെ ഖത്തർ, ബഹ്റിൻ, ഒമാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്നവർക്കും ഇന്നു മുതൽ RT-PCR നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അവരും കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റ് നൽകിയാൽ മതി. നിലവിൽ സൗദി പ്രവാസികൾ ഉൾപ്പെടെ ഗൾഫിലെ ഒട്ടുമിക്ക പ്രവാസികളും ബൂസ്റ്റർ ഡോസ് അടക്കം വാക്സിനുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് ഇവർക്ക് ഏറെ ഗുണകരമാകും. എയർ സുവിധ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. 72 മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് PCR നെഗറ്റീവ് റിപ്പോർട്ട് അല്ലെങ്കിൽ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യുക എന്നീ കാര്യങ്ങൾ പൂർത്തിയാക്കിയവർക്ക് മാത്രമേ എയർലൈനുകൾ ബോർഡിംഗ് പാസ് നൽകൂ. ദുബൈയിൽ നിന്നും ന്യൂഡൽഹിയിലേക്കുള്ള ഫ്ലൈ ദുബൈ വിമാനത്തിലെ യാത്രക്കാരനിൽ നിന്നും റിവോൾവർ പിടിച്ചെടുത്തു. ഇന്ത്യയിലെ കസ്റ്റംസ് അധികൃതരാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഇതേ തുടർന്ന് അന്വേഷണം ആരംഭിച്ചു. ദുബൈയിൽ നിന്നും ന്യൂഡൽഹിയിലേക്കുള്ള ഫ്ലൈ ദുബൈ വിമാനത്തിലെ യാത്രക്കാരനിൽ നിന്നും പിടിച്ചെടുത്ത ചെറിയ പിസ്റ്റളിന്റെ ചിത്രം ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് പുറത്തുവിട്ടത്. ഈ മാസം 1 സംഭവം. എന്നാൽ 10 യാത്രക്കാരനെ അറസ്റ്റ് ചെയ്ത കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ യാത്രക്കാരിൽ നിന്നും ഒരു റിവോൾവറും 2 മഗസിനുകളും പിടിച്ചെടുത്തതായി ഡൽഹി കസ്റ്റംസ് ട്വീറ്റ് ചെയ്തു. അതേസമയം സംഭവത്തെ ഗൗരവമായാണ് കാണുന്നതെന്നും അന്വേഷണം നടത്തുമെന്നും ഫ്ലൈ ദുബൈ അധികൃതരും അറിയിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുൻകൂർ അനുമതിയില്ലാതെ വിദേശ രാജ്യത്തേക്ക് തോക്കുകൾ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത് കുറ്റകരമാണ്. വിമാനത്താവളത്തിലെ വിവിധ ചെക്ക് പോയിന്റുകൾ പിന്നിട്ട് ആയുധം കടത്തുന്നത് അപൂർവ സംഭവമായാണ് വിലയിരുത്തുന്നത്. റാസൽ കൈമാ, ഷാർജ എമിറേറ്റുകളിലെ വിവിധ മേഖലകളിൽ നേരിയ തോതിൽ മഴ. രാജ്യത്ത് മൂടിക്കെട്ടിയ കാലാവസ്ഥയാണിപ്പോൾ. ഇന്നലെ പുലർച്ചെ മുതൽ തണുത്ത കാറ്റ് വീശുന്നു. രാത്രിയോടെ തണുപ്പ് കൂടിയിട്ടുമുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. വിവിധ മേഖലകളിൽ ഇന്നും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് 1.5 വർഷത്തിലേറെയായി നിർത്തിവച്ചിരുന്ന ഫാമിലി ടൂറിസ്റ്റ് വിസകൾ ഉടൻ പുനരാരംഭിച്ചേക്കുമെന്ന് കുവൈറ്റ് ഭരണകൂടം. വിസകൾ വീണ്ടും അനുവദിച്ചു തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ റെസിഡൻസ് കാര്യ വിഭാഗം ആരംഭിച്ചതായി റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ കോവിഡ് കേസുകൾ ഗണ്യമായി കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നിർത്തിവച്ച ഫാമിലി വിസകളും ടൂറിസ്റ്റ് വിസകളും പുനരാരംഭിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും രാജ്യത്തെ കോവിഡ് വ്യാപന സ്ഥിതിയെക്കുറിച്ച് റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം നേരത്തെ കുവൈറ്റിൽ കോവിഡ് വ്യാപനത്തിൽ കുറവ് വന്നപ്പോൾ നിർത്തിവച്ച പല വിസകളും വീണ്ടും അനുവദിച്ചിരുന്നു. എന്നാൽ ഫാമിലി വിസിറ്റ് വിസകളുടെ നിരോധനം തുടരുകയായിരുന്നു.
രാജ്യത്തെ തൊഴിലാളി ക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് വർക്ക് വിസകളും കൊമേഴ്സ്യൽ വിസിറ്റ് വിസകളും മാത്രമാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ഫാമിലി ടൂറിസ്റ്റ് വിസകൾ കൂടി അനുവദിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. ഇവ രണ്ടും വീണ്ടും അനുവദിക്കുന്നത് രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ഉപകരിക്കുമെന്ന കണക്കൂട്ടലിലാണ് കുവൈറ്റ് അധികൃതർ. ഫാമിലി വിസകൾ അനുവദിക്കുന്നത് നിർത്തിവച്ചതിനാൽ പല പ്രവാസികൾക്കും ഒന്നര വർഷത്തിലേറെയായി കുടുംബങ്ങളിൽ നിന്നും അകന്നു കഴിയേണ്ട സ്ഥിതിയുമായിരുന്നു. രൂപയുടെ മൂല്യം ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയതോടെ പണമിടപാട് സ്ഥാപനങ്ങളിൽ തിരക്കേറി. വളരെ പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസം ദിർഹത്തിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞ് 20.60 വരെയായത്. പണമിടപാട് സ്ഥാപനങ്ങൾ ഇന്നലെ പരമാവധി ഒരു ദിർഹത്തിന് 20.45 രൂപ വരെ നൽകി. ഓഹരി വീണയുടെ ഇടിവ്, അസംസ്കൃത എണ്ണയുടെ വിലക്കയറ്റം, വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം എന്നിവയാണ് രൂപയുടെ മൂല്യം പെട്ടെന്ന് ഇടിയുവാൻ കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അസംസ്കൃത എണ്ണയുടെ വില വീണ്ടും ഉയരുവാൻ തന്നെയാണ് സാധ്യതയെന്നും ഈ രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. കാർഡ് ഉപയോഗിച്ച് പണം അയക്കുന്നവർക്ക് ചില എക്സ്ചേഞ്ചുകളിൽ ഉയർന്ന നിരക്ക് നൽകാറുണ്ടെന്ന് എക്സ്ചേഞ്ചിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇപ്പോൾ കൂടുതൽ ആളുകൾ കാർഡ് ഉപയോഗിച്ച് പണം അയക്കുവാൻ ആരംഭിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. നാട്ടിൽ 2-3 ദിവസത്തിനുള്ളിൽ പണം ലഭിച്ചാൽ മതിയെങ്കിൽ അല്പം ഉയർന്ന നിരക്ക് പല എക്സ്ചേഞ്ചുകളിലും നൽകാറുണ്ട്. അയക്കുന്ന ദിവസമോ തൊട്ടടുത്ത ദിവസമോ പണം നാട്ടിൽ കിട്ടണമെന്നുള്ളപ്പോൾ പ്രദർശിപ്പിക്കുന്ന നിരക്ക് മാത്രമേ ലഭിക്കൂ. 5 മുതൽ 11 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഫൈസർ വാക്സിൻ. അബുദാബി ആരോഗ്യ സേവന വിഭാഗമായ സേഹ, മുബാദല ഹെൽത്ത് സർവീസ് എന്നീ കേന്ദ്രങ്ങളിൽ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ബുക്ക് ചെയ്യേണ്ടതില്ലെന്നും ഈ കേന്ദ്രങ്ങളിൽ കുട്ടികളുമായി നേരിട്ട് എത്തിയാൽ മതിയാകും. പനി, ജലദോഷം തുടങ്ങിയവ ഉണ്ടെങ്കിൽ അത് മാറിയ ശേഷം വാക്സിൻ എടുത്താൽ മതിയെന്നും അറിയിച്ചു. 3 വയസ്സിന് മുകളിലുള്ളവർക്ക് സിനോഫാമും നൽകുന്നുണ്ട്. 2013 ജിദ്ദ ഇക്കണോമിക് ഫോറത്തിൽ അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ടനുസരിച്ച് ബിനാമി ബിസിനസ്സുകളിൽ നിന്നുള്ള 63,570 കോടി സൗദി റിയാൽ 10 വർഷത്തിനിടെ സൗദിയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്. അതായത് 12,00,000 കോടിയിലേറെ രൂപ. ഈ പണമൊഴുക്ക് കണക്കിൽപ്പെട്ടതാക്കുവാനും നികുതി ഈടാക്കാനുമുള്ള സൗദിയുടെ ശ്രമം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ബിനാമി കച്ചവടങ്ങൾ നിയമവിധേയമാക്കാൻ സൗദി അനുവദിച്ച സമയം 15 ഫെബ്രുവരി അവസാനിക്കും. ഇതിനുശേഷവും ബിനാമി കച്ചവടം തുടരുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. 5 വർഷം തടവും 50,00,000 സൗദി റിയാൽ വരെയും പിഴ ലഭിക്കാവുന്ന കുറ്റമാണ് ബിനാമി ബിസിനസ്. ഇത്തരം ബിസിനസ് നടത്തുന്ന മലയാളികൾ അടക്കമുള്ളവരിൽ പകുതിയോളം പേരും ഇനിയും നിയമവിധേയ രീതിയിലേക്ക് മാറിയിട്ടില്ലെന്നതാണ് സൗദിയിലെ ബിസിനസ് കൺസൾട്ടന്റ് അറിയിക്കുന്നത്. മലയാളികൾ അടക്കമുള്ള ഒട്ടേറെ പ്രവാസികളുടെ ജീവിതമാർഗം പ്രത്യേക നിയമപരീക്ഷയൊന്നുമില്ലാതെ ഇത്തരം ബിസിനസ്സുകളിലായിരുന്നു. രേഖകൾ പ്രകാരം സ്വദേശിയുടെ പേരിലുള്ള സ്ഥാപനം യഥാർത്ഥത്തിൽ പൂർണ്ണമായും മലയാളികളടക്കമുള്ള പ്രവാസികളുടേതാകും. സ്വദേശിക്ക് വർഷം തോറും നിശ്ചിത തുക നൽകി പ്രവാസികൾ കടയുടമകളായി. ഇത്തരത്തിലുള്ള ചെറുകിട പലചരക്ക് സ്ഥാപനങ്ങളും ചായക്കടകളുമെല്ലാം സ്ഥാപിച്ച് ജീവിതം പച്ചവടിപ്പിക്കാൻ ഒട്ടേറെയുണ്ട്. 1-2 പേർ മാത്രം ജോലി ചെയ്യുന്ന ഇത്തരത്തിലുള്ള വളരെ ചെറിയ കടകളിൽ 3/4 മലയാളികളുടേതാണെന്നും അനൌദ്യോഗിക കണക്ക് വ്യക്തമാക്കുന്നു. ഇതിനെല്ലാമാണ് പിടിവരുവാൻ പോകുന്നത്. അതേസമയം ബിനാമി രീതി അവസാനിപ്പിച്ച കച്ചവടം നിയമവിധേയമാക്കുവാൻ ഒട്ടേറെ നേട്ടങ്ങളുമുണ്ട്. അത്തരത്തിൽ ഇതൊരു സമ്പൂർണ്ണ അവസരമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ സായന്നഗൾഫ് ന്യൂസ് സമാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി നാളെ ഇതേ സമയം കാണാം. നമസ്കാരം.